കുടുംബത്തിൻ്റെ സംരക്ഷക ഞങ്ങൾക്കായി പ്രാർത്ഥിക്കണേ. വിഷയം ശേഖരിച്ചിരിക്കട്ടെ. പ്രിയ കൂട്ടുകാരെ, ഇന്ന് മെയ് 1. ഇന്ന് തിരുസഭാം തൊഴിലാളിയായ വിശുദ്ധ യൗസേപ്പിനെ അനുസ്മരിക്കുന്നു. യൂറോപ്പിൽ വസന്തകാലത്തിൻ്റെ മധ്യമാണല്ലോ മെയ് 1. ഒരു കാലത്ത് അവിടെ അത് പുഷ്പദിനമായിരുന്നു. റഷ്യൻ വിപ്ലവത്തിന് ശേഷം മെയ് 1 തൊഴിലാളി ദിനം മെയ് ദിനമായി മാറിയത്. അതിനെ പൗത്രീകരിക്കുവാനായി 12 പിയൂസ് മാർപ്പാപ്പയാണ് 1955 മെയ് ദിനത്തിൽ വിശുദ്ധ പത്രോസിന്റെ അങ്കണത്തിൽ തടിച്ചു കൂടിയിരുന്ന തൊഴിലാളികളോട് പറഞ്ഞത്, ഞാൻ നിങ്ങൾക്കൊരു സമ്മാനം തരുന്നു. മെയ് 1 മേലിൽ തൊഴിലാളിയായ വിശുദ്ധ യൗസേപ്പിന്റെ തിരുനാൾ ആയിരിക്കും. തിരുസഭയാകട്ടെ അങ്ങനെ മെയ് ദിനത്തെ പൗത്രീകരിപ്പിക്കുകയാണ് ചെയ്തത്. യേശു ക്രിസ്തുവിന്റെ ജന്മനാട്ടുകാർ അവിടുത്തെ വിജ്ഞാനപ്രദമായ പ്രസംഗം കേട്ടപ്പോൾ, ഇയാൾ ആ തച്ഛന്റെ മകനല്ലേ എന്നാണ് ചോദിച്ചത്. വിശുദ്ധ യൗസേപ്പ് മരപ്പണിക്കാരനായിരുന്നു. 30 വയസ്സുവരെ ഈശോയും വളർത്തുപിതാവും പോലെ മരപ്പണി ചെയ്തിരുന്നു ഉപജീവനം കഴിച്ചത്. അല്ലാതെ അത്ഭുതങ്ങൾ പ്രവർത്തിച്ചായിരുന്നില്ല. ആകയാൽ എല്ലാ തൊഴിലുകളും ശ്രേഷ്ഠമാണ്. ഒരു തൊഴിലാളിയായിരിക്കുക ഈശോയുടെയും വിശുദ്ധ യൗസേപ്പിനെയും അടുത്ത് അനുഗ്രഹിക്കുകയാണ്. കുറെ കാലമായിട്ട് തൊഴിലാളികൾ നിരീശ്വരവാദം സ്വാധീനത്താൽ മതവിശ്വാസത്തെ അവഗണിക്കുന്നതായി കാണുന്നു. ക്രൈസ്തവ രാജ്യങ്ങളിലും അക്രൈസ്തവ രാജ്യങ്ങളിലുമുള്ള തൊഴിലാളികൾ ക്രിസ്തുവിലേക്ക് പിന്തിരിയുന്നതാണ് തൊഴിലാളിയായ വിശുദ്ധ യൗസേപ്പിന്റെ തിരുനാൾ നാം കൊണ്ടാടുന്നത്. ഈശോയുടെ കൊച്ചു സഹോദരങ്ങളിൽ ഒരാളായ റെനോബലാം ഇങ്ങനെ എഴുതിയിരിക്കുന്നു, ദരിദ്രനും ഉപജീവനത്തിനു വേണ്ടി അധ്വാനിക്കുന്നവനുമായ ഒരു മനുഷ്യൻ സാധാരണ സാഹചര്യങ്ങളിൽ സുവിശേഷ വിശുദ്ധി സാധ്യമാണ്. 12 പിയൂസ് മാർപ്പാപ്പ ഇങ്ങനെ പറയുന്നു, ലോകരക്ഷകനും ദൈവവുമായ മനുഷ്യപുത്രന്റെ ഹൃദയത്തിൽ നിന്ന് പരിശുദ്ധാത്മാവ് നിങ്ങളിലും എല്ലാവരിലും ചിന്തപ്പെടുന്നു. ഈശോയുടെ വളർത്തുപിതാവായ വിശുദ്ധ യൗസേപ്പിനെ പോലെ വേറൊരു തൊഴിലാളിയിലും പരിശുദ്ധാത്മാവ് ഇത്ര അഗാധമായി പ്രവേശിച്ചിട്ടില്ല. വിശുദ്ധ യൗസേപ്പ് പിതാവ് തൊഴിലാളിയിലും കുടുംബത്തിലും ഈശോയോടുകൂടി ജീവിച്ചു. നിങ്ങൾ ക്രിസ്തുവിനോട് അടുത്തായിരിക്കുവാൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ വീണ്ടും ഞാൻ നിങ്ങളോട് പറയുന്നു, യൗസേപ്പിന്റെ പക്കൽ പോകുവിൻ. നമുക്കും സകല വിശുദ്ധരുടെ മാതൃക പിന്തുടരാം. സകല വിശുദ്ധരെ ഞങ്ങൾക്ക് വേണ്ടി ഉപേക്ഷിക്കണമേ. ആമേൻ. താങ്ക് യു ജീസസ്.